സ്നേഹമേ ആ മാർവിൽ ഞാൻ ചാരിടുന്നപ്പ അങ്ങേ പിരിയില്ല എന്നെ യേശുവേ. മറ്റാരെക്കാളും വിശ്വസ്തനായോനേ സ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിനും ആരാധനയും സ്തുതിയും പ്രവശ്യമുണ്ടായിരിക്കട്ടെ. സമാധാനത്തിന്റെ പ്രവായി പ്രതീകാത്മകമായി ഓർമ്മപ്പെടുത്തുന്ന അമ്മയോടൊപ്പം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിനും എന്നേരവും ആരാധനയും സ്തുതിയും പ്രവശ്യമുണ്ടായിരിക്കട്ടെ. ഉടമ്പടിയുടെ മടവില്ലായി സഭാപിതാക്കന്മാർ പരിചയപ്പെടുത്തുന്ന പരിശുദ്ധയമ്മയുടെ ചൈതന്യത്തോട് ചേർന്ന് പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിനും എന്നേരവും ആരാധനയും സ്തുതിയും പ്രവശ്യമുണ്ടായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധയമ്മയുടെ കൂടെ അനുഗ്രഹത്തിൻ്റെ ഈ ആത്മീയ യാത്രയിൽ ഇന്ന് പരിശുദ്ധയമ്മ സഭാപിതാക്കന്മാരുടെ അധരത്തിലൂടെ നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്ന ശ്രദ്ധേയമായ കാര്യം, അമ്മ സമാധാനത്തിൻ്റെ പ്രാവാണ്, ഉടമ്പടിയുടെ മടവില്ലാണ്. സഭാപിതാക്കന്മാർ പരിശുദ്ധയമ്മയെ ഇങ്ങനെ പരിചയപ്പെടുത്തുമ്പം വളരെ കൃത്യമായിട്ട് ചില ചരിത്രത്തിൽ പഴയ നിയമത്തിൽ സൂചനകളുണ്ട്. എവിടെങ്കിലുമൊക്കെ ഇങ്ങനെ അസമാധാനത്തിൻ്റെ അസ്വസ്ഥതയുടെ കർമ്മേഘം ഇരുണ്ടുകൂടുമ്പം സമാധാനത്തിൻ്റെ സദ്ദൂതമായിട്ടു കടന്നു വരാൻ ഇന്ന് ഏറ്റവും സാധ്യതയുള്ളത് പരിശുദ്ധയമ്മയിലൂടെ. ഏത് ജീവിതാവസ്ഥയിൽ നാം ആയിരുന്നാലും സമാധാനം നമ്മുടെ ജീവിതത്തിന് സംലഭ്യമാകണം. ക്രിസ്തുവിൻ്റെ ജന്മം പോലും സമാധാനത്തിൻ്റെ സദ്വാർത്ഥയുമായിട്ടാണ്. അതുകൊണ്ടാണ് വളരെ കൃത്യതയോടുകൂടിയിട്ട് ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അസമാധാനത്തിൻ്റെ ഏതെങ്കിലും ഇടങ്ങൾ എൻ്റെ വ്യക്തി ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലോ ജീവിതാന്തസ്ഥലോ ഉണ്ടെങ്കിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ജീവിതങ്ങളെ, പ്രിയപ്പെട്ടവരെ, വളരെ കൃപയോടെ തമ്പുരാനോട് പറയണം, എൻ്റെ അസമാധാനത്തിൻ്റെ മേഖലയിലേക്ക് പരിശുദ്ധയമ്മയെ അമ്മ അനുഗ്രഹത്തിൻ്റെ വെള്ളരിപ്രാവായിട്ട് പറന്നിറങ്ങണമേ. പ്രാർത്ഥിക്കാൻ നമുക്കാവണം. നോഹയ്ക്ക് സദ്വാർത്ഥയുമായിട്ട് ഒരു പ്രാവ് ഭൂമിയിലെ വെള്ളമിറങ്ങിയെന്നും ഇനിയും ഈ ഭൂമി വാസയോഗ്യമാകാനായിട്ട് സാധ്യതയുണ്ട് എന്നും ഒരുപക്ഷെ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത അനുഭവങ്ങളുടെ മുമ്പിലേക്ക് ഈ വെള്ളരിപ്രാവ് സമാധാനത്തിൻ്റെ സദ്വാർത്ഥയുമായി കടന്നു വന്നു എന്ന് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നു. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അവരെന്നും എപ്പോഴും ഏറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സ്വസ്ഥതയും സമാധാനവുമാണ്. വളരെ വല്ലാണ്ട് അസ്വസ്ഥരാകുമ്പം പറയുന്നൊരു കാര്യമാണ്, എനിക്കൊരു സ്വസ്ഥതയുമില്ല, ഒരു സമാധാനവുമില്ല. സമ്പത്തുണ്ടായാലും സൗകര്യമേറിയാലും സൗന്ദര്യം വർദ്ധിച്ചാലും ഒരു വ്യക്തിയുടെ ജീവിതം അസമാധാനത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷെ വ്യക്തിപരമായിട്ട് അകമേ നിന്നാകാം, പുറമെയുള്ള ഏതെങ്കിലും സ്വാധീനം മൂലമാവാം, കുടുംബത്തിലെ പ്രിയപ്പെട്ടവരേകുന്ന അസ്വസ്ഥതകളാവാം,
ഏത് ഇടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അമ്മ ഈ ഒക്ടോബറിൽ നമ്മെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, സമാധാനത്തിൻ്റെ പ്രാവായ പരിശുദ്ധയമ്മ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ അനുഗ്രഹത്തിൻ്റെ അമ്മ സാന്നിധ്യമായി, കനായിൽ എന്ന പോലെ ഈ അമ്മയുടെ സ്നേഹസാന്നിധ്യം നമ്മുടെയൊക്കെ വീടുകളിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതാന്തസ്സിൽ ഉണ്ടാവട്ടെ. സഭയുടെ പിതാക്കന്മാർ പറയും, പാപം പെരുകുകയും പ്രപഞ്ചം ദുഃഖപൂരിതമാവുകയും ചെയ്യുമ്പം മാനവരാശിക്കു രക്ഷയ്ക്കായിട്ട് ഈ പുതുകാലത്തിൽ ദൈവമൊരുക്കിയ അനുഗ്രഹത്തിൻ്റെ പേടകമാണ് പരിശുദ്ധയമ്മ. ഈ അമ്മയോടൊപ്പമുള്ള ഈ പേടകത്തിലെ പ്രവേശനം, അമ്മയുമായി നാം ഒരാത്മബന്ധത്തിലാകാൻ തക്ക വിധം നന്മ നിറഞ്ഞ മറിയമ്മ എന്ന പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രാർത്ഥനയായി മാറുമ്പം, എത്രയും ദയുള്ള മാതാവ് എന്ന പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ നിലയ്ക്കാത്ത പ്രാർത്ഥനയായി രൂപാന്തരപ്പെടുമ്പം, ഒരു കാര്യം ഉറപ്പിച്ചു കൊള്ളുക, നാം ഈ പെട്ടകത്തിലായിരിക്കുമ്പം ഈ ഭൂമിയാകുന്ന, വീടാകുന്ന, നമ്മുടെ ശുശ്രൂഷാ മേഖലകളാകുന്ന പെട്ടകത്തിനകത്ത് ചുറ്റുപാടുകളൊക്കെ വലിയ വെള്ളപ്പൊക്കം കൊണ്ടും പ്രശ്നകലുഷിതമായ അനുഭവങ്ങൾ കൊണ്ടും സങ്കടം തീർക്കുമ്പം ഈ സമാധാനത്തിൻ്റെ പ്രാവായിട്ട് പരിശുദ്ധയമ്മ നമ്മുടെ അകത്തളങ്ങളിലേക്ക് കടന്നു വരാൻ അമ്മയെ നമ്മൾ കരുതലോടെ കൃപയോടെ വിളിക്കണം. അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ജീവിതങ്ങളിലേക്കൊക്കെയും ഈ അമ്മ സ്നേഹം കടന്നു വരും. അതുകൊണ്ടാണ് ബനവഞ്ചര പുണ്യവൻ കൃത്യമായി ഓർമ്മപ്പെടുത്തും, ലോകത്തിന് സമാധാനവും രക്ഷയും നഷ്ടപ്പെട്ടു പോയപ്പോൾ ദൈവത്തിൻ്റെ കൃപാസനത്തിങ്കൽ മധ്യസ്ഥത വഹിച്ച് കൃപ നേടിത്തന്ന പരിശുദ്ധയമ്മ, അവൾ വിശ്വസ്തയായ നമ്മുടെ ജീവിതത്തിൻ്റെ കാവലാളാണ്. ലോകത്തിലും വ്യക്തിജീവിതത്തിലും അസമാധാനം വല്ലാണ്ട് കൂടുമ്പം, പ്രിയപ്പെട്ടവരെയും, ഇന്ന് അസമാധാനത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. രാഷ്ട്രങ്ങൾക്കിടയിൽ, വ്യക്തികൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, സഹോദര്യത്തിനിടയിൽ, സഭകൾക്കിടയിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഇടങ്ങളിലൊക്കെയും ഈ അസമാധാനത്തിൻ്റെ അനന്തമായ സാധ്യത. ചില കുടുംബങ്ങളിലൊക്കെ അസമാധാനത്തിൻ്റെ വഴി കണ്ടെത്തിയാൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. ഒരു കുടുംബം പറഞ്ഞൊരു കഥ എൻ്റെ മനസ്സിൽ ഓർമ്മയിലുണ്ട്. അവരാറു പേരുണ്ടായിരുന്നു, സഹോദരന്മാരും സഹോദരിമാരുമായിട്ട്. ഒരു പരാതികളുമില്ലാതെ, പരിഭവങ്ങളില്ലാതെ ഒരുമിച്ചുണ്ണാനും ഒന്നിച്ചുറങ്ങാനും ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെയെല്ലാം പങ്കുവെച്ചിരട്ടിയാക്കാനും സങ്കടങ്ങളെയൊക്കെ പങ്കുവെപ്പിലൂടെ വല്ലാണ്ട് കുറയ്ക്കാനുമൊക്കെ ശ്രമിച്ചിരുന്ന ഒരു സ്വർഗതുല്യമായ ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ വഴിയിലൂടെ കടന്നുപോയവർ, ഒരിക്കൽ പറയുക, അവരുടെ കൂട്ടത്തിൽ ഒരാൾ വിവാഹം കഴിച്ചു, രണ്ടാമനോ മൂന്നാമനോ മറ്റോ. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ കടന്നു വന്ന ഒരു വ്യക്തിയുടെ പ്രവൃത്തി വഴിയായിട്ട്, സ്വാർത്ഥപരമായ നിലപാട് വഴിയായിട്ട് സമാധാനത്തിൻ്റെ സുന്ദരമായ കൂടാരമായിരുന്ന കുടുംബജീവിതം ഒരു നരകതുല്യമായ അനുഭവമായിട്ട് മാറി. ഇതൊരു സങ്കടമാണെന്നറിയണ്ടേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളും പ്രിയപ്പെട്ട സഹോദരങ്ങളും, ആ അമ്മ പറഞ്ഞ വാചകം ഇന്നും എൻ്റെ ചെവിയിൽ സങ്കടമായി അലയടിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അവൻ്റെ വീട്ടിൽ അവൻ്റെ കുടുംബജീവിതത്തിന് അന്യമായിട്ട് മാറിയത് സഹിക്കാൻ പറ്റണില്ല. സഹോദരങ്ങൾക്കും പറയാനുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആങ്ങളെ വിവാഹം കഴിച്ചുവെന്ന് കേൾക്കുമ്പം ഏറെ സന്തോഷവും സംതൃപ്തിയും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങൾ സങ്കടത്തോടുകൂടെ ഓർക്കുകയാണ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മുഴുവൻ താളവും തെറ്റാൻ തക്ക വിധം, എന്തിനും ഏതിനും കുറ്റവും കുറവുമായിട്ട്, മാതാപിതാക്കൾ ബാധ്യതയായിട്ട് ഇങ്ങനെ തീരുന്നൊരവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് പരിശുദ്ധയമ്മ എന്നെയും നിങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുക, ഈ അമ്മ സാന്നിധ്യമുണ്ടെങ്കിൽ, അമ്മയോട് നമുക്ക് ആത്മബന്ധമുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെയും, നാം ഇപ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ഏത് അസ്വസ്ഥതകളും ഏത് അസമാധാനങ്ങളും അപരിഹാര്യമെന്നു കരുതുന്ന ജീവിതത്തിൻ്റെ ഇടങ്ങളെ മുഴുവനും അമ്മയുടെ അത്ഭുതകരമായ കൃപകൾ കൊണ്ടൊന്ന് ഫോക്കസ് ചെയ്തേ, അവിടെ ദൈവം അത്ഭുതകരമായിട്ട് ഇടപെടാൻ തുടങ്ങും. ആരിലൂടെയെങ്കിലും ദൈവം കടന്നു വന്ന് അത്തരം ഇടങ്ങളെ വിശുദ്ധമാക്കാൻ, നവീനമാക്കാൻ, സുന്ദരമാക്കാൻ, മനോഹരമാക്കാൻ സ്വർഗം ഇടപെടും. അതുകൊണ്ട് തന്നെ ആത്മീയ പിതാക്കന്മാർ പറയും, ലോകം മുഴുവൻ്റെയും സമാധാനം സ്ഥാപിക്കുക മറിയത്തിൻ്റെ കടമയാണ് എന്ന് എഫ്രയീം പുണ്യവൻ പറയും. ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കണം. അമ്മ സമാധാനത്തിൻ്റെ രാജ്ഞിയല്ലേ? അമ്മയെക്കുറിച്ച് ഒത്തിരിയായി നമ്മൾ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, സമാധാനത്തിൻ്റെ രാജ്ഞി എന്നാണ്. ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ ഒന്നാം ലോകമഹായുദ്ധത്തോട് ബന്ധപ്പെടുത്തിയിട്ട്, ലോകമിങ്ങനെ വലിയ ദുരന്തത്തിൻ്റെ മുൾമുനയിലായിരിക്കുമ്പം ലോകത്തോട് പറഞ്ഞു, അമ്മ സമാധാനത്തിൻ്റെ രാജ്ഞിയാ, അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കണം.
ഈ കാലഘട്ടത്തിൽ ലോകം കടന്നു പോകുന്ന വിവിധ രാഷ്ട്രങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങൾ, ആഭ്യന്തര കലഹങ്ങൾ, കുടുംബങ്ങളും ദേശവും ദേശവാസികളുമൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ, അവിടെ പരിഹാരം തേടി അലയുമ്പം അവിടെ ഒരു അമ്മയുടെ സാന്നിധ്യം, അവിടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനും അത് ഏറ്റുപറയാനും അമ്മയെ നമ്മുടെ കുടുംബത്തിൻ്റെ നാഥയും രക്ഷകയും സംരക്ഷകയും സഹരക്ഷകയുമായിട്ട് കുടിയിരുത്താനും പറ്റിയാൽ അമ്മ പിന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ ദേശത്തിൻ്റെ കാര്യങ്ങൾ ലോകത്തിൻ്റെ മുഴുവൻ താളവും തിരികെ പിടിക്കാൻ സഹായിക്കും. അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ജപമണികളിലൂടെ എഴുതി വെച്ച, തിരുമുമ്പിലേക്ക് ചേർത്ത് വെച്ച മുഴുവൻ ഇത്തരം സങ്കടാനുഭവങ്ങളെ, അസമാധാനങ്ങളെ പങ്കാളിയോട് ബന്ധപ്പെടുത്തി, മക്കളോട് ബന്ധപ്പെടുത്തി, ഒരുപക്ഷെ അയൽബന്ധങ്ങളിൽ നാം അനുഭവിച്ചു കടന്നു പോകുന്ന അസ്വസ്ഥതകൾ എന്തുമാവട്ടെ പ്രിയപ്പെട്ടവരെ, ആഫ്രിക്കൻ രാജ്യങ്ങൾ ഏകാധിപത്യത്തിൻ്റെ കീഴിൽ ആഭ്യന്തര കലഹത്തിലാകുന്നു. ചിന്തിക്കാൻ കഴിയാത്ത വിധം പല രാജ്യങ്ങൾക്കുള്ളിലും ഇങ്ങനെ ഈ അസ്വസ്ഥതയുടെ വിങ്ങിപ്പൊട്ടലുകൾ ഉണ്ടാകുന്നു. അവിടെ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് പ്രാർത്ഥിച്ചതുപോലെ, കർത്താവേ എന്നെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ. നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയോട് ചേർന്ന്, ഈ സമാധാന രാജ്ഞിയോട് ചേർന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചാൽ, ജപമാല കരങ്ങളിൽ എടുത്തുപിടിച്ച് ഈ സമാധാന രാജ്ഞിയെ ഓർത്ത് ലോക സമാധാനത്തിന് വേണ്ടി കുടുംബ ബന്ധങ്ങൾ സമാധാനപൂർണമാകാൻ പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. അതുപോലെ തന്നെയാണ് സഭപിതാക്കന്മാർ പറഞ്ഞത്, ഉടമ്പടിയുടെ മഴവില്ലാണ് മറിയും. അമ്മയൊരു മഴവില്ല, വർണ്ണങ്ങൾ കൊണ്ട് സ്വർഗം ഈ ഭൂമിയെ അലങ്കരിക്കാൻ വേണ്ടി. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ഈ ശോഭ കെട്ടുപോകുന്നിടങ്ങളിൽ വർണ്ണം വല്ലാണ്ട് വൈകൃതമാക്കപ്പെടുമ്പം, പുതുകാലത്തിൻ്റെ കലയെന്നൊക്കെ പറയുന്നത് വൈകൃതങ്ങൾ കലയായി മാറുകയാണ്. വൈകൃതങ്ങൾ അതിനെ ഇന്ന് ആഘോഷമായിട്ടും അതാണ് പുതുകാലത്തിൻ്റെ ട്രെൻഡ് എന്നൊക്കെ പറയുന്ന ഒരു വല്ലാത്ത സങ്കടം ഉളവാക്കുന്ന അനുഭവം. അവിടെ പരിശുദ്ധയമ്മ പറയുകയാണ്, അമ്മയൊരു ഉടമ്പടിയുടെ മടവില്ല. ദൈവത്തോട് നമ്മുടെ ജീവിതത്തെ ആദിമാതാപിതാക്കൾ നഷ്ടപ്പെടുത്തിയ പാപമംഗലമായ ജീവിതം കൊണ്ട് വിനയാക്കി മാറ്റിയ ജീവിതത്തെ അമ്മ തൻ്റെ ജീവിതത്തിൻ്റെ സമർപ്പണം കൊണ്ടും ത്യാഗം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പങ്കുവെക്കൽ കൊണ്ടും സ്വർഗം സ്വപ്നം കണ്ട മുഴുവൻ വർണ്ണച്ചാലിപ്പുകളും ചേർത്ത് അമ്മയൊരു മടവില്ലായി മാറി എനിക്കും സ്വർഗത്തിനുമിടയിൽ ഈ ഭൂമിയിൽ നിന്ന് ജീവിക്കുന്ന മുഴുവൻ വ്യക്തികൾക്കും സ്വർഗത്തിനുമിടയിൽ ഒരു സുന്ദരമായ സ്വപ്നതുല്യമായ സാധ്യതയൊരുക്കുകയാണ്. അവിടെ നമ്മൾ പരിശുദ്ധയമ്മയെ കൊട്ടുപിടിച്ചിട്ട് പറയണം, എൻ്റെ മങ്ങയിരുണ്ടു പോകുന്ന ജീവിതത്തിൻ്റെ, എൻ്റെ വർണ്ണങ്ങൾ കെട്ടണഞ്ഞു പോകുന്ന ജീവിതത്തിൻ്റെ, ശോഭയില്ലാത്ത എൻ്റെ ജീവിതത്തിൻ്റെ ഇടങ്ങളിലേക്ക് അമ്മയെ, അമ്മയാ മഴവില്ലായി മരിവില്ലൊളിയായി അമ്മയൊന്ന് കടന്നു വന്നേ. ആത്മീയവിതാക്കന്മാർ പറയും, നമ്മളെ ഓർമ്മപ്പെടുത്തും, നോഹയുമായി ദൈവം ചെയ്ത ഉടമ്പടിയുടെ അടയാളം മഴവില്ലാണെന്നാണ് പറയുന്നത്. ഈ പ്രകൃതിയോട് ദൈവത്തിൻ്റെ പരിഗണനയെ വീണ്ടും ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് മഴവില്ല് കാണിച്ചു ദൈവം നോഹയുടെ ജീവിതത്തിൻ്റെ ആ ഇരുളാർന്ന അനുഭവങ്ങളെ, സങ്കടമായി മാറിയ ജീവിതത്തെ, പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത വിധം നോഹ കടന്നു പോകുന്ന അവസ്ഥകളെ സ്വർഗം എന്തു ചെയ്യുകയാണ്? ഒരു മഴവില്ല അയച്ച് പ്രതീക്ഷയുടെ പൊന്നാമ്പ് കൊടുക്കുകയാണ്. അല്ലയോ പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധയമ്മ പറയും, നിന്റെ ജീവിതം ഏത് വിധത്തിലുമുള്ള വെള്ളപ്പൊക്കത്തിൻ്റെ, കടബാധ്യതയുടെ, നൊമ്പരത്തിൻ്റെ, രോഗങ്ങളുടെ, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത വിധം ശരീരം രോഗാതുരമാകുന്നതിൻ്റെ, മക്കൾ വഴിതെറ്റിയതിൻ്റെ, ഭവനം പണിയാൻ കഴിയാത്തതിൻ്റെ, കടബാധ്യതകൾ കൊണ്ട് മോചനം കിട്ടാൻ കഴിയാത്ത വിധം സകലതും നഷ്ടപ്പെട്ട അനുഭവത്തിലാണെങ്കിൽ ചങ്കുപൊട്ടി അമ്മയെ വിളിച്ചു പറയണം, അമ്മേ, അമ്മ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ദേശത്ത് ഒരു മഴവില്ലായിട്ടു കടന്നു വാ. പ്രത്യാശയുടെ മഴവില്ല്, പ്രതീക്ഷയുടെ മഴവില്ല്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ ജീവിതത്തിൽ മാറ്റിമറിക്കാൻ കഴിയുന്ന ചില വ്യക്തികളുടെ പ്രവൃത്തികൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കുറിപ്പ് ഈ നാളുകളിൽ ഞാൻ വായിച്ചു. 8-9 മക്കളുള്ളൊരു വീടാണ്. അപ്പച്ചൻ മരിച്ചുപോയി, അമ്മയും മക്കളും. മക്കളൊക്കെ തിരിച്ചറിവായി, അവരിങ്ങനെ സ്വത്ത് ഭാഗം ചെയ്യാനായിട്ട്, അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കാനായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. എല്ലാവരും കൂടി ഇങ്ങനെ വീതം വെപ്പിൻ്റെ കാര്യങ്ങൾ അമ്മയെ ചേർത്ത് വെച്ച് ആലോചിച്ചു. അവസാനം അക്കൂട്ടത്തിലെ ഒരു മകൻ അമ്മയുടെ കാര്യം എന്ത് ചെയ്യും എന്നൊരു ചോദ്യം ചോദിച്ചു. അമ്മയെ എങ്ങനെ വീതം വയ്ക്കും എന്നൊരു ചോദ്യമാണ് വ്യംഗ്യമായ ഭാഷയിൽ ചോദിച്ചത്. പല വിധത്തിൽ അവർ ആശയങ്ങൾ പങ്കുവച്ചു. മാസത്തിൽ ഒരു വീട്ടിൽ നിൽക്കട്ടെ, മാസം തോറും മാറി പല വീട്ടുകാർ നോക്കാം, ആഴ്ചയിൽ വേണമെങ്കിലും ആവാം, ഇനി ദിവസങ്ങൾ നോക്കിയിട്ടും ആയാൽ വിരോധമില്ല. പല വിധത്തിലുള്ള വീതം വെപ്പിൻ്റെ സാധ്യതകൾ ഇങ്ങനെ പങ്കുവയ്ക്കുകയാണ്. ഒടുവിൽ
അവർക്കിടയിൽ പലരും പറഞ്ഞ കൊച്ചു കൊച്ചടക്കങ്ങൾ, ഈ അടക്കം പറച്ചിലുകൾക്കൊക്കെ ഒരു ഒരു കൃത്യമായ ചിന്തയെ ദ്യോതിപ്പിക്കാൻ കഴിയുന്ന വിചാരമുണ്ട്. അവരിൽ ചിലതൊക്കെ പറഞ്ഞ അടക്കം അതെങ്ങനെ ഉറക്കയായിട്ട് മാറി, അടക്കം ഇങ്ങനെയായിരുന്നു, അവധി കൂടുതലുള്ളപ്പം എനിക്ക് ആ മാസം അമ്മയെ നോക്കാൻ പറ്റിയില്ല, കുടുംബത്തോടൊപ്പം പിക്നിക്കിന് പോകണം, സങ്കടത്തോടു കൂടെ ഈ ടക്കൂട്ടത്തിൽ തെല്ലാത്മീയതയുള്ള വെളിച്ചമുള്ള ഒരു കൂടപ്പിറപ്പ് ഇങ്ങനെ പറഞ്ഞു. ഈ പറഞ്ഞ മനുഷ്യനോട് പറഞ്ഞു, ചേട്ടായിയേ, ചേട്ടായി കല്യാണം കഴിച്ച് വരുമ്പം നമ്മുടെ വീട് സൗകര്യങ്ങൾ ഒട്ടുമില്ലാത്തൊരു വീടായിരുന്നു. അന്ന് നമ്മുടെ അമ്മ പറഞ്ഞൊരു വാചകം എൻ്റെ മനസ്സിൽ ഇന്നും പച്ചകടാറ നിൽപ്പുണ്ട്. നമ്മുടെ അമ്മ ഇങ്ങനെ സ്നേഹത്തോടു കൂടെയിട്ട് അപ്പനോട് പറയുന്നുണ്ടായിരുന്നു, ചാച്ചാ നമുക്ക് പ്രായമൊക്കെ ആയില്ലേ, നമുക്ക് ആ ചാർപ്പിലോട്ട് മാറിക്കിടക്കാം, പിള്ളേർ കല്യാണം കഴിഞ്ഞ് വന്നവരല്ലേ, അവർ നമ്മുടെ സുരക്ഷിതമായ മുറിയിൽ, വാതിലും അടച്ചുറപ്പുമുള്ള മുറിയിൽ സുഖമായി അവരുടെ കുടുംബജീവിതത്തിൻ്റെ സാധ്യതകളെ ഒരുക്കിക്കൊള്ളട്ടെ. അങ്ങനെ പറഞ്ഞ അമ്മയെ വീതം വയ്ക്കാനായിട്ട് പാടില്ല എന്നൊരു സഹോദരൻ പറഞ്ഞപ്പം അത്യാവശ്യം മനസ്സാക്ഷിയുള്ള മക്കൾക്കൊക്കെയും അമ്മയെ നോക്കാനുള്ള വെളിച്ചം കിട്ടി. ഇതാണ് മടവില്ല്, ഇതാണ് മടവില്ലിൻ്റെ ധർമ്മം. പരിശുദ്ധയമ്മ എന്നെയും നിങ്ങളെയും ഇന്ന് സ്നേഹപൂർവ്വം ചേർത്ത് വിളിച്ചുകൊണ്ട് പറയുക, നിന്റെ ജീവിതത്തിൻ്റെ അസമാധാനങ്ങളിലേക്ക്, അസ്വസ്ഥതകളിലേക്ക്, പ്രതീക്ഷയറ്റ അനുഭവങ്ങളിലേക്ക് സങ്കടക്കടൽ നീന്തിക്കിടക്കാൻ കഴിയാതെ കയ്യും കാലുമിട്ട് മരണത്തിനും ജീവനുമിടയിൽ നീ വല്ലാണ്ട് സങ്കടപ്പെടുമ്പം ചങ്കുപൊട്ടി അമ്മയൊന്ന് വിളിക്കാമോ, അമ്മയെ ചേർത്ത് പിടിക്കാമോ, ജപമാലയൊന്ന് കരങ്ങളിലെടുക്കാമോ, എത്രയും ദയുള്ള മാതാവിയെന്ന് സ്വർഗം കേൾക്കുമാറെന്ന് വിളിച്ച് പ്രാർത്ഥിക്കാമോ, എൻ്റെ അമ്മയെ എൻ്റെ ആശ്രമേ എന്ന് നിലവിളിയുടെ സ്വരത്തോടു കൂടെയിട്ട് സ്വർഗം തുറക്കത്തക്ക വിധം ഒന്ന് കരയാമോ. നമ്മുടെ ജീവിതം ദൈവമേറ്റെടുക്കും. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒന്ന് പ്രാർത്ഥിക്കാം, ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിൽ പ്രതീക്ഷയ്ക്ക് വകയുള്ള സ്വർഗത്തിൻ്റെ മഹാകൃപയുണ്ടെന്നോർക്കാം. പ്രിയപ്പെട്ടവരെ, എന്ത് സങ്കടം നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും, ഏത് വേദനയിലാണ് നീയെങ്കിലും, മകനെ മകളെ മറക്കണ്ട, അമ്മ സമാധാനത്തിൻ്റെ ഈ അസ്വസ്ഥതയുടെ കർമ്മേഘം തെങ്ങി നിൽക്കുന്ന ജീവിതത്തിൻ്റെ ഇടങ്ങളിൽ വലിയ ദൈവകൃപയായിട്ട് അമ്മ ഇറങ്ങി വരും, അഭിഷേകമായിട്ട് അമ്മ ഇറങ്ങി വരും. ഈ ദിവ്യകാരുണ്യത്തിൽ ആ മാതൃസ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ അനുഭവങ്ങളെ, ആ മാതൃസ്നേഹത്തിൻ്റെ മഴവില്ലനുഭവങ്ങളെ അവോളമെന്ന് ആവാഹിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം നമുക്ക്. സമാധാനത്തിൻ മാടപ്പിറാവേ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി, സമാധാനത്തിൻ മാടപ്പിറാവേ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി, സ്നേഹത്തിൻ മഴവിൽ തീർക്കുന്നൊരമ്മേ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി, സ്നേഹത്തിൻ മഴവിൽ തീർക്കുന്നൊരമ്മേ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി. മെജുഗോരിയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധയമ്മ പറഞ്ഞു, പറയാൻ നമ്മുടെ നാഥയാണെന്നും സമാധാനത്തിൻ്റെ രാജ്ഞിയാണെന്നും വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി. അസമാധാനം കൊണ്ട് കലുഷിതമായ എത്രയോ ജീവിതങ്ങളാണ് ആ പുണ്യതീർത്ഥയിടത്തിൽ പോയി. ലോകത്തിൻ്റെ കുമ്പസാരക്കൂടെന്നല്ലേ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മെജുഗോറിയെ വിളിച്ചത്? ഞാൻ മാർപ്പാപ്പയല്ലായിരുന്നെങ്കിൽ അവിടെ പോയി കുമ്പസാരിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പാപക്കറകളും കഴുകി സ്വസ്ഥതയുടെ പുണ്യാനുഭവത്തിലാകുമായിരുന്നു. നമുക്കും മനസ്സുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പറയാം, ആ മെജുഗോറിയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയോട് പറയാം, അമ്മ മാതാവേ, ആരോടും പറയാത്ത ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ, വേദനകൾ, കഷ്ടതകൾ, മുൻപോട്ട് പോകാനാവാത്ത വിധം വഴിമുട്ടി നിൽക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, മരിവില്ലൊടിയായി അമ്മ കടന്നുവാ. വർണ്ണമിൽ കെട്ടുപോയ ജീവിതങ്ങൾ, പ്രതീക്ഷയില്ലാത്ത ജീവിതങ്ങൾ, നൈരാശ്യത്തിൻ്റെ കുഴിയിൽപ്പെട്ട ജീവിതങ്ങൾ, ആത്മഹത്യ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ എന്ന് ആവർത്തിച്ചു പറയുന്ന ജീവിതങ്ങൾ, അത്തരം ചിന്തകൾ പേറി ഉടരുന്ന ജീവിതങ്ങൾ, സമാധാന പ്രഭുവേ, ആശ്വാസപ്രദനെ, അവിടെ നിന്ന് കടന്നുവാ. ഈ അമ്മ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ ദിവ്യകാരുണ്യത്തിൽ നമുക്ക് തമ്പുരാനോട് പറയാം, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ഞാനറിയാത്ത, അറിഞ്ഞിട്ടും മനസ്സിലാകാത്ത,
മനസ്സിലായിട്ടും എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത, എനിക്കൊരു സാധ്യതയില്ലാത്ത സകലതും തന്നുകൊണ്ട് തമ്പുരാനേ ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കട്ടെ. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. എൻ്റെ വിടുതലവൻ, എൻ്റെ സൗഖ്യമവൻ, എൻ്റെ മോചനദ്രവ്യം അവൻ ആരാധന. എല്ലാവരും ചേർന്ന് വിശ്വാസത്തോടെ വിശ്വാസത്തോടുകൂടെ ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. ജീവിതം മുഴുവനും ദിവ്യകാരുണ്യത്തിൽ അമ്മ വഴി കൊടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ദൈവമേ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവായി പരിശുദ്ധയമ്മ കടന്നു വരാൻ, അനുഗ്രഹത്തിൻ്റെ ഉടമ്പടിയുടെ മഴവില്ലായി അമ്മ സാന്നിധ്യത്തിൻ്റെ അനുഭവത്തിലാകാൻ കൃപ തരണേ. മങ്ങിയിരുണ്ടു പോകുന്ന ജീവിതത്തിൻ്റെ, തിളക്കമറ്റു പോകുന്ന ജീവിതത്തിൻ്റെ, പ്രതീക്ഷയില്ലാത്ത ജീവിതത്തിൻ്റെ ആ നാൽക്കവലയിൽ ഇതാണ് വഴി, ഇതിൽ പോവുക എന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ മന്ത്രിക്കുന്ന ആ മാതൃസ്നേഹത്തിൻ്റെ വാത്സല്യത്തോട് ചേർന്ന് ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പം ആവർത്തിച്ച് നമുക്ക് പാടാം. ജീവിതത്തിൽ ഈശോയെ എന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സമാധാന പ്രഭുവേ ആശ്വാസപ്രദനെ ആരാധന. ഒരുപാട് സ്നേഹത്തോടെ ഈശോ എൻ്റെ ജീവിതത്തെ തൊട്ടുവെന്ന്, എൻ്റെ സങ്കടം കണ്ടുവെന്ന്, എൻ്റെ സാന്ത്വനത്തിനായി സമാശ്വാസത്തിനായി അമ്മയുടെ കൂടെ തമ്പുരാൻ്റെ അരികിലുണ്ടെന്ന് അടുത്തറിഞ്ഞ് അനുഭവിച്ച് ജപമാലയൊന്ന് ചങ്കോട് ചേർത്ത് പിടിച്ച് എഴുതി ചേർത്ത് വെച്ച നിയോഗങ്ങളൊക്കെ തിരുമുമ്പിൽ ഒരിക്കൽ കൂടെ പറഞ്ഞ് പങ്കുവെച്ച് ആരാധന ആശ്വാസപ്രദനെ അനുഗ്രഹദായകനെ അഭിഷേകം നൽകുന്നവനെ പാടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. എൻ്റെ വിടുതലവൻ, എൻ്റെ സൗഖ്യമവൻ, എൻ്റെ മോചനദ്രവ്യം അവൻ ആരാധന. Hosanna, hallelujah. Hosanna, hallelujah. Parishuddha parama divya karunyame enneravum aaradhanayum stuthiyum pugazhchayum ശുദ്ധ പരമ ദിവ്യ കാരുണ്യമേ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യമേ തന്നെ.
തൻ്റെ ഏക കുമാരാ രക്ഷകനാം ഈശോനാഥ അയക്കൂ നിന്നാത്മാവിനെ ഇപ്പോഴീ ഭൂമിയിലേക്ക് താതൻ്റെ ഏക കുമാരാ രക്ഷകനാം ഈശോനാഥ അയക്കൂ നിന്നാത്മാവിനെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിച്ച് ഒക്ടോബർ മാസത്തിൽ അധികമായി ഒരു ജപമാലയെങ്കിലും ചൊല്ലി ഇനിയും ശാലോം ജപമാല സഖ്യത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക. ഫോൺ നമ്പർ 0496-266-4600 0496-266-4664. മെസ്സേജ് അയയ്ക്കാൻ വാട്സപ്പ് നമ്പർ 9605818181. ഇമെയിൽ prayer@shalomonline.net.